Welcome back to Roshan's World. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തെ SS മൗണ്ടിലുള്ള പോപ്പുലറിൻ്റെ മാരുതി സുസുക്കി ഷോറൂമിലാണ്. മാരുതി സുസുക്കി ഈയിടെ നിരത്തിലെത്തിച്ച അവരുടെ മിനി SUV എസ്പ്രസോയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഈ വാഹനം 9 വേരിയൻറ്റ്സിൽ അവൈലബിൾ ആണ്. നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത് ടോപ്പ് എൻഡ് വേരിയൻ്റായ VXi AGS ആണ്. ഹൈ പ്രൊഫൈൽ ടോൾ ബോയ് സ്റ്റൈൽ ഒരു ബോക്സ് ടൈപ്പ് ഡിസൈനിലാണ് ഈ വാഹനം നിരത്തിലെത്തിയിരിക്കുന്നത്. നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടതിനേക്കാൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ഔട്ട്ലുക്കാണ് വാഹനം നേരിൽ കാണുമ്പോൾ. ബ്യൂട്ടിഫുള്ളി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു ടീൻ ചേംബർ ക്ലിയർ ലെൻസ് ഹെഡ് ലാംപ്സ് ആണ് ഈ വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ലൈറ്റപ്പ് ചെയ്യുന്നത് ഹാലജൻ ബൾബ്സ് ആണ്. മാരുതി സുസുക്കിയുടെ തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള വിറ്റാര ബ്രെസ്സ എന്ന SUV മോഡലിൽ നിന്നും കടം കൊണ്ടിട്ടുള്ളതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഗ്രിൽ. സെൻട്രലായി സുസുക്കിയുടെ ഒരു വലിയ ലോഗോ കാണാൻ സാധിക്കും. എന്തായാലും ഈ ഒരു ഗ്രിൽ വാഹനത്തിന് ഒരു മസ്കുലർ ലുക്ക് തരുന്നു. ഹൈ പ്രൊഫൈൽ ഉള്ളതും എന്നാൽ വളരെ ഷോർട്ടായിട്ടുമുള്ള ഒരു എൻജിൻ കമ്പാർട്ട്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ധാരാളം സ്പേസ് ലഭിക്കുന്നു. വളരെ വിശാലമായ എയർ ഇൻടേക്സ് ഉള്ള ഡ്യുവൽ ടോൺ ബമ്പർ എസ്പ്രസോയ്ക്ക് ഒരു സ്പോർട്ടി ലുക്ക് നൽകുന്നു. റേഡിയൽ ടയർ യൂസ് ചെയ്യുന്ന 14-inch വീലുകളാണ് എസ്പ്രസോയിൽ ഉള്ളത്. വീൽ കപ്പുകളോടുകൂടിയ നോർമൽ സ്റ്റീൽ വീലുകളാണ്. വാഹനത്തിൻ്റെ മോടി കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള ആക്സസറീസ് ഓപ്ഷനിലായി അവൈലബിൾ ആണ്. അതിൽ പ്രധാനമായി അവൈലബിൾ ആയിട്ടുള്ളത് DRL തന്നെയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ബോഡി ക്യാരക്ടർ ലൈൻസ് ആണ് വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലിൽ കാണാൻ പറ്റുക. ബോഡി കളേർഡ് സൈഡ് മിറേഴ്സും അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽസുമാണ്. നിരത്തിൽ നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന വാഹനങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു രൂപമാണ് എസ്പ്രസോയെ വ്യത്യസ്തനാക്കുന്നത്. ഏത് തരത്തിലുള്ള റോഡ് കണ്ടീഷനിലും ഓടിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ 180 mm ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് ഉള്ളത്. ബോഡിയിൽ തന്നെ ഇൻബിൽറ്റ് ആയിട്ടുള്ള വീൽ ആർക്കുകൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ശ്രദ്ധയിൽപ്പെടുന്നതും വളരെ മനോഹരവുമാണ്. ഇനി നമുക്ക് കാറിൻ്റെ റിയർ സൈഡും നോക്കാം. ഇതിൽ എസ്പ്രസോയുടെ ഒരു ബാഡ്ജിങ് മാത്രമാണ് കാണാൻ സാധിക്കുക. എസ്പ്രസോയുടെ ഒരു വേരിയൻറ്റിലും അതിൻ്റെ വേരിയൻറ്റ് നെയിം ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ഡ്യുവൽ ടോൺ റിയർ ബമ്പറാണ്. അതിൽ തന്നെ പാർക്കിംഗ് സെൻസർ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ബ്ലാക്ക്ഡ് ഔട്ട് B പില്ലർ വാഹനത്തിന് ഒരു സ്പോർട്ടി ലുക്ക് തരുന്നുണ്ട്. മാരുതിയുടെ സിഗ്നേച്ചർ C ഷേപ്ഡ് ടെയിൽ ലാമ്പ് വളരെ മനോഹരമാണ്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായ VXi AGS മോഡലാണ്. എസ്പ്രസോയുടെ ഡോർ പാനലിൽ നമുക്ക് കാണാൻ സാധിക്കുക ഇൻഫോർടൈൻമെൻ്റ് ഭാഗമായിട്ട് വരുന്ന ഒരു സ്പീക്കറും ഒരു ബോട്ടിൽ ഹോൾഡറും അതേപോലെ തന്നെ ചെറിയ സ്റ്റോറേജ് സ്പേസും മാത്രമാണ്. നമുക്കിനി വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡിജിറ്റൽ ഡിസ്പ്ലേ ഉള്ള ഒരു സെൻട്രൽ കൺസോളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൽ സ്പീഡോമീറ്റർ, ടാക്കോമീറ്റർ എന്നിവയും അതുകൂടാതെ ഫ്യൂൽ ബാലൻസ്, സീറ്റ് ബെൽറ്റ് അലർട്ട് തുടങ്ങിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും അറിയാൻ സാധിക്കും. പിന്നീട് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് ഓട്ടോ ആൻഡ് ആപ്പിൾ കാർപ്ലേ എനേബിൾഡ് ആയിട്ടുള്ള ഒരു 7-inch ഫുൾ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. അതിന് തൊട്ട് താഴെ നമുക്ക് പവർ വിൻഡോ സ്വിച്ചസും ഹസാർഡ് സ്വിച്ചും കാണാൻ സാധിക്കും. മാനുവൽ ആയിട്ടുള്ള എയർ ഫ്ലോ കൺട്രോൾ സ്വിച്ചസ് ആണ് നമുക്ക് ഈ വാഹനത്തിൽ കാണാൻ സാധിക്കുന്നത്. പവർഫുൾ ആയിട്ടുള്ള AC വിത്ത് ഹീറ്റർ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് എക്യുപ്മെൻ്റ് ആണ്. അതിനും താഴെ ഒരു സ്റ്റോറേജ് സ്പേസും 2 കപ്പ് ഹോൾഡേഴ്സും കാണാൻ സാധിക്കും. AGS വേരിയൻ്റ് ആയതിനാൽ 5 സ്പീഡ് ഓട്ടോ ഗിയർ ഷിഫ്റ്റ് ആണ്. എന്നാൽ നമുക്കിത് മാനുവൽ മോഡിലും ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. സെൻട്രൽ കൺസോളിന് ഇരുവശങ്ങളിലുമായി ഉയർന്ന പൊസിഷനിലാണ് മെയിൻ AC വെൻറ്റുകൾ കൊടുത്തിരിക്കുന്നത്. സോ ഇൻറ്റീരിയർ കൂളിംഗ് ഇത് വളരെ മികച്ചതാക്കുന്നു. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഗ്ലൗ ബോക്സ് തന്നെയാണ്. ഗ്ലൗ ബോക്സിന് മുകളിലും ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. പാസഞ്ചർ സൈഡിലും അതേപോലെ തന്നെ ഡ്രൈവർ സൈഡിലും ഓരോ എയർ ബാഗ്സ് ആണ് സെക്യൂരിറ്റി ഫീച്ചേഴ്സായിട്ട് ഉള്ളത്. ഓഡിയോ കൺട്രോൾസും അതേപോലെ തന്നെ ഫോൺ കോൾ ആൻഡ് വോയിസ് അസിസ്റ്റും സ്റ്റിയറിംഗ് വീലിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഓറഞ്ച് കളർ എസ്പ്രസ്സോയുടെ ഉൾവശമാണ്. ഇതിൽ സെൻട്രൽ കൺസോളിന് ചുറ്റുമുള്ള ഇൻസേർഷൻ റിംഗ് ഓറഞ്ച് ആണ്. അതേപോലെ തന്നെ സൈഡിലുള്ള റൗണ്ട് ഷേപ്പ് AC വെന്റുകളും ഓറഞ്ച് ഇൻസേർഷനോട് കൂടിയതാണ്. സോ ഇത് വാഹനത്തെ കൂടുതൽ സ്പോർട്ടിയാക്കി മാറ്റുന്നു. AC കൺട്രോൾ സ്വിച്ചുകൾക്ക് താഴെയായി ഡ്യുവൽ വോൾട്ടേജ് പവർ ഔട്ട്പുട്ട് കാണാം. അതേപോലെ തന്നെ സ്റ്റീരിയോ സിസ്റ്റത്തിന്റെ ഓക്സ് ആൻഡ് USB പോർട്ടുകളും കാണാൻ സാധിക്കും. നോൺ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്യുവൽ ടോൺ സീറ്റുകളാണ് ഫ്രണ്ട് സൈഡിലുള്ളത്. മേൽത്തരം ഫാബ്രിക്കുകളിലാണ് സീറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്യുവൽ ടോൺ ഫാബ്രിക്കിൽ നിർമ്മിച്ച സീറ്റുകളാണ് ബാക്ക് റോയിലുള്ളത്. റിയർ ഡോർസിൽ നമുക്ക് കാണാൻ സാധിക്കുക മാനുവലി അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്ന വിൻഡോ ഗ്ലാസസ് ആണ്. അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസോ അല്ലെങ്കിൽ സ്പീക്കറോ റിയർ ഡോറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനമായതിനാൽ ബാക്ക് സൈഡിൽ നല്ല ലെഗ് റൂം ഉണ്ട്. അതേപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ എല്ലാ സീറ്റുകളിലും സീറ്റ് ബെൽറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സീറ്റിന് പുറകിലായി ബൂട്ട് സ്പേസിന് മുകളിൽ വളരെ വീതിയേറിയ ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. പുറകിലിരിക്കുന്ന യാത്രക്കാർക്ക് ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റുന്ന വ്യൂ ഇതാണ്. സെക്കൻഡ് റോയിൽ AC വെന്റുകളൊന്നും നൽകിയിട്ടില്ല. അതേപോലെ തന്നെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് സെൻട്രലായി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. ഈ വാഹനം ടോൾ ബോയ് സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഉയരമുള്ള ആൾക്കാർക്കും വാഹനത്തിനുള്ളിലേക്ക് കയറുന്നതിനും പുറത്തേക്ക് ഇറങ്ങുന്നതിനും വളരെ ഈസിയായി സാധിക്കും. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് ഒന്ന് നോക്കാം. ഓവറോൾ 270 ലിറ്റേഴ്സ് ആണ് ബൂട്ട് സ്പേസായി കമ്പനി പറയുന്നത്. ഈ ഒരു പാനലിനടിയിലായിട്ടാണ് സ്പെയർ വീൽ കാണാൻ പറ്റുക. നല്ല ഡെപ്തുള്ള ഒരു ബൂട്ട് സ്പേസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലഗേജസ് എല്ലാം തന്നെ ഇതിൽ കൊണ്ടുപോകുന്നതിന് സാധിക്കും. ടിൽറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു റൂഫ് മൗണ്ടഡ് ആൻറ്റിന ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബുക്കിങ്ങിനും അതേപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിനും വേണ്ടി പോപ്പുലർ ഷോറൂമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരുതി എസ്പ്രസ്സോയുടെ ഓവറോൾ ലെങ്ത് എന്ന് പറയുന്നത് 3565 മില്ലിമീറ്റർ ആണ്. അതേപോലെ തന്നെ ഓവറോൾ വിഡ്ത്ത് 1520 മില്ലിമീറ്റർ, ഓവറോൾ ഹൈറ്റ് 1564 മില്ലിമീറ്റർ. ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് 4.5 മില്ലിമീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ തിരക്കേറിയ നഗരയാത്രയിൽ നിങ്ങൾക്കിത് വളരെ ഈസിയായി ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. നമുക്കിനി എസ്പ്രസ്സോയുടെ എഞ്ചിൻ കമ്പാർട്ട്മെൻറ്റ് നോക്കാം. വളരെ പെപ്പി ആയിട്ടുള്ള ഒരു 1 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് എസ്പ്രസ്സോയ്ക്ക് കുതിപ്പ് നൽകുന്നത്. BS6 നോംസ് മീറ്റ് ചെയ്യുന്ന K10 B സീരീസ് എഞ്ചിനാണ് എസ്പ്രസ്സോയിൽ ഉള്ളത്. 1 ലിറ്റർ പെട്രോളിൽ 21.7 കിലോമീറ്റർ ആണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന മൈലേജ്. 10,000 rupees അഡീഷണൽ എക്സ്പെൻസിൽ നിങ്ങൾക്ക് ഫ്രണ്ട് ബമ്പറിലേക്ക് ഡേ ടൈം റണ്ണിംഗ് ലാംപ്സ് ആഡ് ചെയ്യാൻ സാധിക്കും. ഇതൊരു ഓപ്ഷണൽ ആക്സസറിയാണ്. ഈ വാഹനത്തിന് മികച്ച സ്പോർട്ടി ലുക്ക് നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള ബോഡി കിറ്റ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ഓപ്ഷണൽ ആക്സസറി ആയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. ആവശ്യാനുസരണം ആഡ് ചെയ്യാൻ സാധിക്കും. കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന വാറണ്ടി 2 years or 40,000 കിലോമീറ്റേഴ്സ് ആണ്. ഈ വാഹനം വ്യത്യസ്തമായ 6 കളേഴ്സിൽ അവൈലബിൾ ആണ്. സോളിഡ് ഫയർ റെഡ്, മെറ്റാലിക് ഗ്രാഫൈറ്റ് ഗ്രേ, സോളിഡ് സുപ്പീരിയർ വൈറ്റ്, മെറ്റാലിക് സിൽക്കി സിൽവർ, സോളിഡ് സിസിൽ ഓറഞ്ച്, പേൾ സ്റ്റാറി ബ്ലൂ. മികച്ച സ്മൂത്ത് ഡ്രൈവബിലിറ്റി തരുന്ന ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ കപ്പാസിറ്റി 1 ലിറ്റർ ആണ്. മാക്സിമം പവർ 5500 RPM-ൽ 68 bhp ആണ്. അതേപോലെ തന്നെ മാക്സിമം ടോർക്ക് 3500 RPM-ൽ 90 Nm ആണ്. വാഹനത്തിൻ്റെ ഓവറോൾ വീൽ ബേസ് 2380 മില്ലിമീറ്റർ ആണ്. അതേപോലെ തന്നെ 767 കിലോഗ്രാമാണ് ഇതിൻ്റെ കെർബ് വെയിറ്റ്. കീലെസ് എൻട്രി, സെൻട്രൽ ലോക്കിംഗ്, ABS വിത്ത് EBD, അതേപോലെ എയർ ബാഗ്സ് എന്നിവ ഈ വാഹനത്തിലെ യാത്ര വളരെയധികം സുരക്ഷിതമാക്കി തീർക്കുന്നു. നിലവിൽ ഈ വാഹനം പെട്രോൾ എഞ്ചിനിൽ മാത്രമാണ് ലഭിക്കുക. 27 ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. കമ്പനി നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത് 21.7 km/ലിറ്റർ ആണ്. ഒരു ചെറു കുടുംബത്തിന് വളരെ സുരക്ഷിതമായി എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ സവിശേഷതകളും സജ്ജീകരണങ്ങളും ഈ വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
സ്റ്റാൻഡേർഡ് മോഡലിന് അപ്രോക്സിമേറ്റ് 3,72,000 അതേപോലെ തന്നെ ടോപ്പ് മോഡൽ VXi AGS അപ്രോക്സിമേറ്റ് 4,95,000 ഇപ്പോഴത്തെ എക്സ് ഷോറൂം പ്രൈസിംഗ്. ടെസ്റ്റ് ഡ്രൈവിനും ബുക്കിങ്ങിനും അതേപോലെ തന്നെ മറ്റ് എൻക്വയറീസിനുമായി നിങ്ങൾക്ക് കോട്ടയത്ത് SH മൗണ്ടിലുള്ള പോപ്പുലർ വെഹിക്കിൾസ് ആൻഡ് സർവീസസ് ലിമിറ്റഡിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഇത് എത്തിക്കുക. എനിവേ, താങ്ക്സ് ഫോർ വാച്ചിങ്. മറ്റെപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് റോഷൻ സൈനിങ് ഓഫ്.